ഇപ്പോൾ കാണുന്നത് ലോൺമാർക്ക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ലോണ്ടറി ആൻഡ് ഡ്രൈ ക്ലീനിങ് മെഷീൻ മാനുഫാക്ചറിങ് കമ്പനിയുടെ ടംബിൾ ഡ്രയർ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റ് 60 കിലോ കപ്പാസിറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഡ്രൈയിങ് മീഡിയമാണ്. ഇത് ഡ്രൈ ആവുന്നത് LPG ഉപയോഗിച്ചാണ്, ഗ്യാസ് ഉപയോഗിച്ചാണ്. ഇത് നമ്മൾക്ക് 3 ഫേസ് കണക്ടിവിറ്റിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ആവറേജ് മെഷീൻസിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ തന്നെ ഏകദേശം 8.5 അടിയോളം ഹൈറ്റ് നമ്മൾക്ക് ഈ മെഷീൻസിനുണ്ട്. ഏകദേശം 1200ഓളം കിലോ വെയിറ്റ് ഈ മെഷീൻസിനുണ്ടാവും. നമുക്കിതൊരു ഇൻഡസ്ട്രിയൽ പർപ്പസായിട്ട് ലോണ്ടറികൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീൻസാണ്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല പൂച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കമ്പനിയുടെ ഫാക്ടറിയും ഗോഡൗണും ഡെമോ പ്ലാന്റും ഉള്ളത്. എല്ലാ കസ്റ്റമേഴ്സിനും നേരിട്ട് വന്ന് പ്രൊഡക്റ്റ് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. താങ്ക് യു. ലോൺമാർക്ക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്.